നമസ്കാരം. ഇന്ന് വന്ന വാർത്തകളിൽ നിറഞ്ഞു നിന്നൊരു പേരാണ് ഗൗതം അദാനി. ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പന്നനായ ആദ്യ ഏഷ്യക്കാരൻ അതാണ് ഗൗതം അദാനി. ഒരു വജ്ര വ്യാപാരിയായി ഭാഗ്യം പരീക്ഷിച്ച് പിന്നീട് കൽക്കരിയിലേക്ക് തിരിഞ്ഞ കോളേജ് ഡ്രോപ്പ് ഔട്ടായ ഇന്ത്യൻ വ്യവസായി ഗൗതം അദാനി. ഇതാദ്യമായാണ് ഒരു ഏഷ്യക്കാരൻ ബ്ലൂബർഗ് ബില്യണയർ സൂചികയിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ ഇടം നേടുന്നത്. 137.4 ബില്യൺ ഡോളർ ആസ്തിയുമായി ഫ്രാൻസിൻ്റെ ബെർണാർഡ് അർണോൾഡിനെ പിന്തള്ളിയ അദാനി ഇപ്പോൾ റാങ്കിങ്ങിൽ US എലോൺ മസ്കിനെയും ജെഫ് ബെസോഫിനെയും പിന്നിലാക്കി മുന്നേറുകയാണ്. 60-കാരനായ അദാനി തൻ്റെ കൽക്കരി തുറമുഖ കൂട്ടായ്മ വിപുലീകരിക്കാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ ചിലവഴിച്ചു. ഡേറ്റാ സെൻറ്ററുകൾ മുതൽ സിമൻറ്റ്, മീഡിയ, അലുമിന തുടങ്ങിയ എല്ലാത്തിനും വ്യാപൃതനായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ തുറമുഖം, എയർപോർട്ട്, ഓപ്പറേറ്റർ, സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂട്ടർ, കൽക്കരി ഖനി തൊഴിലാളികൾ എന്നിവ ഇപ്പോൾ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലാണ്. ഓസ്ട്രേലിയയിലെ കാർമൈക്കൽ ഖനി പരിസ്ഥിതിവാദികളുടെ വിമർശനത്തിന് വിധേയമായപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ്ജ ഉൽപ്പാദകനാകാൻ $70 ബില്യൺ ഗ്രീൻ എനർജിയിൽ നിക്ഷേപിക്കുമെന്ന് നവംബറിൽ അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായി അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം വികസിപ്പിച്ചതിനാൽ ദ്രുതഗതിയിലുള്ള വളർച്ചയെക്കുറിച്ച് ആശങ്കകൾ വർദ്ധിച്ചു. ചില നിയമനിർമ്മാതാക്കളും വിപണി നിരീക്ഷകരും അതാര്യമായ ഷെയർ ഹോൾഡർ ഘടനകളെക്കുറിച്ചും അദാനി ഗ്രൂപ്പ് കമ്പനികളിലെ അനലിസ്റ്റ് കവറേജിൻ്റെ അഭാവത്തെക്കുറിച്ചും ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഓഹരികൾ കുതിച്ചുയർന്നു. 2020 മുതൽ അവയിൽ ചിലത് 1000%ത്തിലധികം വരുമാനം നേടി. മുമ്പ് US ടെക് മോഗളുകൾ ആധിപത്യം പുലർത്തിയിരുന്ന മേഖലയിലേക്ക് അദാനിയെ എത്തിക്കാൻ സഹായിച്ചു. സമീപമാസങ്ങളിൽ കൽക്കരിയുടെ കുതിച്ചുചാട്ടം അദ്ദേഹത്തിൻ്റെ കയറ്റത്തെ കൂടുതൽ ടപോചാർജ് ചെയ്തു. 2022 മാത്രം $60.9 ബില്യൺ ആണ് അദാനി തൻ്റെ സമ്പത്തിൽ കൂട്ടിച്ചേർത്തത്. മറ്റാരേക്കാളും 5 ഇരട്ടി കൂടുതൽ. ഏപ്രിലിൽ 1 ശതകോടീശ്വരനായി. മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ്റെ ബിൽഗേറ്റ്സിനെ മറികടന്ന് കഴിഞ്ഞ മാസം ലോകത്തിലെ 4-ാമത്തെ സമ്പന്നനായ വ്യക്തിയായി. ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ US ശതകോടീശ്വരന്മാരിൽ ചിലരെ മറികടക്കാൻ അദാനിക്ക് കഴിഞ്ഞു. അദാനി തൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. തൻ്റെ 60-ാം ജന്മദിനത്തോടനുബന്ധിച്ച് സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി $7.7 ബില്യൺ സംഭാവന ചെയ്യുമെന്ന് അദ്ദേഹം ജൂണിൽ പ്രതിജ്ഞയെടുത്തു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.